ഇന്ന് പൂരാടാണേ. ഇന്ന് രാവിലെ എനിക്ക് വന്നപ്പോൾ പെട്ടെന്നൊരു തോന്നല് സെറ്റ് മുണ്ടൊക്കെ എടുത്തൊന്ന് പൂക്കളിടണ വീഡിയോ എടുത്താലോന്ന്. അങ്ങനെ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് സെറ്റ് മുണ്ടൊക്കെ ചുറ്റി പൂക്കളിടാൻ വന്നിരുന്നു കേട്ടോ. അങ്ങനെ എന്നത്തെയും പോലെ ഒരു ഐഡിയ ഇല്ലാണ്ട് ദേ പൂക്കളിട്ട് തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ സെറ്റ് മുണ്ടൊക്കെ ചുറ്റിപ്പിടിച്ച് ഇരുന്ന് പൂക്കളിടൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന്. അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ പൂക്കളിടൽ ഇതേ കുഞ്ഞ് ഏറ്റെടുത്തു. കുഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ അവളുടെ ഐഡിയയിൽ ആ ഡിസൈനൊക്കെ അങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ കോമൺ വേഷമായിട്ടുള്ള ചുരിദാറിലേക്ക് മാറി. ഞാൻ വന്നപ്പോഴേക്കും ദേ പൂക്കളൊക്കെ ദേ ഇത്രയ്ക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. 3 കളറ് പൂ വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ ദിവസവും പൂക്കളിടണേ കേട്ടോ. അപ്പോൾ ഒരു കിറ്റ് പൂ വാങ്ങിക്കുമ്പോൾ അതിൽ എന്നും കിട്ടണത് ഓറഞ്ച് ചെണ്ടുമല്ലി, മഞ്ഞ ചെണ്ടുമല്ലി, കുറച്ചുണ്ട് പുഷ്പം. ഈ 3 പൂക്കൾ മാത്രമാണ് കിട്ടണുള്ളൂ. വെള്ള ജമന്തി റയറായിട്ട് 1-2 ഷോപ്പുകളിലൊക്കെ കണ്ടെങ്കിലും അത്യാവശ്യം നല്ല വിലയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അത് വാങ്ങിയിട്ടില്ല. ഇനി ഓണായിട്ടൊക്കെ വാങ്ങി സെറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കാട്ടോ. അങ്ങനെ ദേ ഇരുന്നും കിടന്നൊക്കെ ഞങ്ങളിതേ ഞങ്ങളുടെ ഫൈനൽ ഡിസൈനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു ഐഡിയ ഇല്ലാണ്ടാണ് തുടങ്ങണമെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലുള്ള പൂക്കളം ഉണ്ടായി തീരാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ദേ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടുക. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് വെറുതെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി ഇരുന്നപ്പോഴാണ് ആ കാടിൻ്റെ ഉള്ളിൽ ഇതേ ഒരു 2 കാക്കപ്പൂ ഉണ്ടായി നിൽക്കുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നാടൻ പൂവ് നമ്മുടെ വീട്ടിലില്ല. ഞാൻ ഈ ചെടിയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ എല്ലാം ഈ പച്ചലയുടെ ചെടികളായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ ആ കാക്കപ്പൂവ് കുഞ്ഞ് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളത്തിൻ്റെ മിഡിലിൽ വെക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ദേ കാക്കപ്പൂവും കൊണ്ടുവച്ചു. അപ്പം അങ്ങനെ ദേ പൂരാട ദിനത്തിൽ ഞങ്ങളുടെ പൂക്കളം അടിപൊളിയായി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ.